ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോവാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെവി അടിച്ചു പോയെന്നാ തോന്നുന്നത്. എല്ലാവരും സംസാരിക്കുമ്പോൾ ഞാനിങ്ങനെ എന്ന് ചോദിക്കും, എനിക്ക് കേൾക്കുന്നില്ല ക്ലിയറായിട്ട്. അപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോൾ ഇപ്പോൾ പുതിയ സീരിയലിൽ വന്നിട്ടുണ്ട്, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൊക്കേഷനിലെങ്ങാനും ചെന്നിട്ട് ഡയറക്ടർ പറഞ്ഞ് ഞാൻ കേട്ടില്ലെങ്കിൽ തീർന്നു എൻ്റെ കഥ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ട് വിളിച്ചത്. അപ്പോൾ ഞാനിങ്ങനെ സ്പീക്കർ ഫോണിലിട്ട് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ പറയുന്നത് എനിക്ക് തന്നെ കേൾക്കാലും എന്നാ പറ്റിയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ചെവി അടിച്ചു പോയി, അപ്പോൾ ഒരു രക്ഷയില്ല, അതുകൊണ്ടാണ് സ്പീക്കറിൽ ഇടുന്നത്. ഇങ്ങനെ അടുത്ത് പിടിക്കുമ്പോൾ ചെവി വേദന എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഒന്നെങ്കിൽ വാക്സാണ് അല്ലെങ്കിൽ വാക്സാണോ എന്ന് എനിക്കും ഡൗട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും, ഇപ്പോൾ ഈ ഇയർഫോൺ ഇയർബഡ്സൊക്കെ വയ്ക്കുന്നവർക്ക് വോളിയം അവർ പറഞ്ഞ ലിമിറ്റ് കൂടുതൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വരുന്ന എൻ്റെ ഫ്രണ്ടിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പക്ഷെ അതാരാന്ന് ഞാനിപ്പോൾ പറയില്ല. വരുമ്പോൾ കാണിച്ച് എൻ്റെ പുതിയ ഡ്രസ്സാണ്. നല്ല സുന്ദരിയായിരിക്കണം കേട്ടാ, നല്ല മെലിഞ്ഞു, ഭയങ്കര സർപ്രൈസ് ആയി പോയി. ടാക്സിയിലെ ചേട്ടാ ചോദിക്കുക, ആരെങ്കിലും കിടക്കുന്നോ? ഇന്ന് ഈ വണ്ടിയിലാണ് പോകുന്നത്. താങ്ക് യു. എനിക്ക് ഒരു പണിയില്ലാതിരിക്കുക. എന്തോ ചെയ്തെന്നറിയോ, പേടിഎം വഴി വന്ദേ ഭാരതിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് നോക്കിയതാ. അപ്പൊ ഈ ഐ ആർ ടി സി ഇതുണ്ടല്ലോ, അപ്പം യൂസർ ഐ ഡിയും പാസ്വേഡും ഒക്കെ ഞാൻ എഴുതി വെച്ചിട്ടൊക്കെ തന്നെ എല്ലാം ചെയ്തു. പൈസ ഡെബിറ്റ് ആകും. ഡെബിറ്റ് ആയി കഴിയുമ്പോഴത്തേനും യൂസർ ഐ ഡി കറക്റ്റ് ആകും, പാസ്വേഡ് കറക്റ്റ് ആകത്തില്ല. ഒരു 200 പ്രാവശ്യം ട്രൈ ചെയ്തു, പക്ഷെ 15 മിനിറ്റ്സ് കഴിയുമ്പം എമൗണ്ട് റീഫണ്ടായി. വീണ്ടും ഇത് തന്നെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോന്ന് പറയണം കേട്ട്. പിന്നെ പൈസ പോക്കാണ്, കൊറേ നാളായിട്ട് ഇങ്ങോട്ട് കിട്ടാൻ ഇങ്ങോട്ട് വരുന്നില്ല. പുതിയ ചാനൽ അമൃതയിൽ നിന്ന് വന്നല്ലോ, കോള് വന്നല്ലോ, പുതിയ സീരിയല. അതെ, പക്ഷെ എന്നിട്ട് അല്ല ഞാൻ പറയുന്നത്, ഈ ഇങ്ങനെ ടപ്പ ടപ്പ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അത് നിന്റെ മാത്രം പ്രശ്നം, എല്ലാരുടെയും പ്രശ്നമാണ്. അല്ല, കഴിഞ്ഞ ആഴ്ച വേറൊരു കോമഡി. ഇതൊക്കെ ആയിരിക്കും ആൾക്ക് വീട്ടമ്മമാർക്ക് കേൾക്കാൻ ഇഷ്ടം. അല്ല പിന്നെ നമ്മള് സംസാരിക്കുന്നതല്ലേ നിങ്ങളെപ്പോഴും കാണുന്നുള്ളൂ. അപ്പൊ എന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസം റോഡ് സൈഡില് ഭയങ്കര നാടൻ പച്ചക്കറി വിൽക്കുന്ന, അവർക്ക് തന്നെ കൃഷി ഏറ്റുകൊണ്ട് വിൽക്കുന്ന ഒരു ചേട്ടനുണ്ട്. അപ്പൊ ഒരു പ്രാവശ്യം ഞാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ മേടിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് രണ്ടാമത് വീണ്ടും പോയിട്ട് പച്ചക്കറി മേടിച്ചു, പൈസയൊക്കെ കൊടുത്തു. അതുകൊണ്ട് മാർജിൻ ഫ്രീയിൽ വന്നു. മാർജിൻ ഫ്രീ വന്നു, പിള്ളേർക്ക് കാണുന്നൊക്കെ വേണമല്ലോ. മേടിച്ച് മാധുവിന്റെ മേത്തോടെ ഐസ്ക്രീം ഒക്കെ കമന്ന് അവളെ കഴുകുക പിടിക്കുക ഇങ്ങനെയൊക്കെ പോയിട്ട് ഞാൻ വന്നിട്ട് ഇവരുടെ പേയ്മെന്റ് ചെയ്യുമ്പോ ഇല്ലേ, മറ്റേ പുള്ളിയുടെ സ്കാൻ ആയി കിടന്നു. മറ്റേ ആ ചേട്ടന്റെ, ഇവരുടെ ആ ചേട്ടന് കൊറേ കാശ്. ആ ചേട്ടൻ ഒരു പാവം ചേട്ടനായതുകൊണ്ട് പിന്നെ വണ്ടി എടുത്ത് തിരിച്ചു പോയി. അപ്പൊ ഭീകര ബ്ലോക്ക്. അതെ, അതിങ്ങനൊക്കെ പറ്റുന്നുണ്ടോ, നിങ്ങൾക്കൊക്കെ പറ്റുന്നുണ്ടോ എന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ പറയൂ, നീ എന്തൊക്കെയാ വിശേഷം? നീയെ പറഞ്ഞു കേട്ടില്ലേ, ഇവിടെ പിന്നെ അവിടെ കടലിന്റെ അടിയിൽ കൂടെ ഇട്ടാണല്ലോ. ഇവിടെ താഴെ വാട്ടർ മെട്രോ, മുകളില് മെട്രോ, ഇടയ്ക്കൂടെ റോഡ്. അത് നീ കണ്ടില്ല? അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഒരു ഹിയറിംഗ് ടെസ്റ്റ് എടുക്കാനായിട്ട്. അങ്ങനെ അതൊക്കെ ഒരു 1.5 മണിക്കൂർ. അപ്പൊ അതായത് അവർ കാക്കാന്ന് പറയും. അപ്പൊ ഞാനിങ്ങനെ വേറെ റൂമിൽ, ഒരു സൗണ്ട് പ്രൂഫ് റൂമിലിരുന്നിട്ട് അവർ പറയുന്നത് എനിക്ക് കേൾക്കാമോന്ന് ചോദിക്കും. അങ്ങനെ കാക്ക, കാക്ക, പൂച്ച, പട്ടി, പാട്ട്, ചേച്ചി, ഇങ്ങനെ ഇങ്ങനെ സൗണ്ട് കുറഞ്ഞു വരും. അപ്പൊ അങ്ങനെ ആ കുറഞ്ഞു വരുന്നിട്ട് അത് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പല പല സൗണ്ട്സ്, അങ്ങനെ അതൊക്കെ ആ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ കയ്യിലൊരു ബട്ടൺ തന്നിട്ട് അത് പ്രസ് ചെയ്യണം. അങ്ങനെ ലൈക്ക് 1.5 മണിക്കൂർ എടുത്തു.
ആ ടെസ്റ്റിന്. ഞാൻ ഒരു പ്ലേറ്റും കൂടി തരാൻ പറഞ്ഞു. പ്ലേറ്റ് എടുത്തില്ല. ഞാൻ ലുലുവിൽ പോയിട്ട് നമുക്ക് പാരഗണിയിൽ നിന്ന് കഴിക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കല്ലറയ്ക്കൽ ലേഡീസ് സ്റ്റോറിലോട്ട് എത്തിയേക്കാണ്. ഇത് ഓക്കെയാണ് അല്ലേ? ഇതാടാ ഓക്കെ. എത്രയാത് പ്രൈസ്? അതില് അറിയില്ല, കയ്യിലിട്ടോ. ലൈറ്റ് ഷെയ്ഡ് ആണ്, മിക്സ് ചെയ്താണ്. ഇതിപ്പോ കറക്റ്റ് കളർ ടോൺ ആണോ? ചിലൊക്കെ കാണുമ്പോ എനിക്ക് ചിരി വരും. യെല്ലോ ആണോ? മറ്റേത് പലതരത്തിലുള്ള ഹെയർ കിടക്കുന്നുണ്ട്. ഏത് വേണം? ബിഗ് അല്ലേ? ഹാഫ് ബിഗ് ഉണ്ട്, ഫുള്ളും ഉണ്ടെന്നോ? ഞാൻ കിട്ടുമല്ലേ, അപ്പൊ പിന്നെ മുടി പോകുന്നതിനെ കുറിച്ച് വിഷമിക്കുന്നു. ഫാഷൻ കാരി മറ്റേ ഹാഷ് പുഷ്. ഓ കൊള്ളാം, നന്നായിട്ടുണ്ട്. ഈ ഡ്രസ്സിന് നല്ല ചെയ്യുന്നുണ്ട്. എനിക്ക് വൈകാം. ആ കൊള്ളാം. ഇപ്പൊ മനസ്സിലായില്ലേ സീരിയലിൽ എങ്ങനെയാണ് ഇതൊക്കെ മാറ്റി മാറ്റി എടുക്കുന്ന ആൾക്കാർക്ക്. നല്ല കൊള്ളാം കേട്ടോ, ഇങ്ങനെ കളർ ചെയ്യണം എന്നുള്ളവർക്ക്. ഇതൊക്കെ എത്രയാ മോളെ? 110. അയ്യോ അത്ര ഉള്ള സിന്തറ്റിക് ആയിരുന്നു, അത് ലാഭമായി പോയല്ലോ. ഇനി ഏത് തരത്തില് ഏത് പെടക്കിട കളർ അല്ലേ, എത്ര കളർ വേണമെങ്കിലും കൊള്ളാം. അല്ല നമുക്ക് അങ്ങനത്തെ ക്യാരക്ടർ വരുമ്പോ കൊള്ളാം. പക്ഷെ ഈ പറയുന്ന പോലെ ദേ പിന്നെ നമുക്ക് തുപ്പലോ ഉണ്ടെങ്കിൽ പോരേ. രണ്ടെണ്ണം ഇനിയിപ്പൊ നമ്മൾ ഇതിനായിട്ട് ഇറങ്ങില്ലേ? നീ രണ്ടെണ്ണം എടുക്ക, ഞാൻ രണ്ടെണ്ണം എടുക്കാം. രണ്ടെണ്ണം ഇരുന്നോട്ടെ, പിന്നെ ഇതിനെ മേടിക്കാൻ വേണ്ടി വണ്ടി വിളിച്ചു വരാം. എനിക്ക് മൂന്നോ നാലോ ദിവസമൊക്കെ ഉണ്ടോ? എനിക്കല്ല കൊറേ ബ്രഷും വേണം, പിന്നെ പൗഡർ ഇടണം. ഇത് വേണം കല്ലറയ്ക്കൽ പോയിട്ട്. അമ്മ ഇന്ന് ഞാൻ കല്ലറയ്ക്കൽ വരുന്നു നമുക്കറിയില്ല, അല്ലാതെ തന്നെ അമ്മ കല്ലറയ്ക്കൽ പോയിട്ട് എനിക്കൊരു ഓ ഇതിനു കൂടെ വന്ന് വാങ്ങിച്ചിട്ടുണ്ടോ? ആ യൂണിക്കോൺ ഉണ്ടോ വേണ്ട? അത് മതി, അത് മതി. ഇതുകൊണ്ട് ലിക്വിഡ് ഫൗണ്ടേഷൻ, നമ്മുടെ ആ കോമ്പാക്റ്റിൻ്റെ അടപ്പിൽ തന്നെ ലിക്വിഡ് ഫൗണ്ടേഷൻ ഒഴിക്കുക. എന്നിട്ട് ഇത് വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ഇറക്കിലയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ടടുത്താണല്ലോ ഒബ്രോൺ മോൾ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഒരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ച് അവിടെ കയറി. അപ്പോഴാണ് റൈറ്റ് സൈഡിൽ ഒരു ഇങ്ങനെ ക്ലോക്ക് ഇരിക്കണുണ്ട്. അപ്പം എനിക്ക് ക്ലോക്ക് ഇപ്പോൾ ഭയങ്കര വീക്ക്നെസ് ആണ്. എനിക്ക് ക്ലോക്ക് കാണുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം പോയിട്ട് ഒരു ക്ലോക്ക് മേടിക്കാന്ന് വിചാരിച്ചു. അത്യാവശ്യമായിട്ടൊരു ക്ലോക്ക് വാങ്ങിച്ചു. ഇത് 1000 രൂപയുടെ വ്യത്യാസമുണ്ട് അല്ലേ? കാണുന്നില്ലാണ്ട് 3000 രൂപ, 3150. ഇല്ല അല്ല, ഇപ്പൊ എനിക്ക് അങ്ങനെ നീയുടെ പഴയ ആരാധികമാരൊക്കെ നീയെ തപ്പി വന്നിരിക്കുകയാണ്. അതെ അതെ.
എടാ നേരത്തെ എടുത്തത് ഷൂട്ട് ആയില്ലേന്ന് നീ ഒന്ന് നോക്കണേ, ഇപ്പഴാണ്. ഇതെന്താണ് ലക്ഷ്മി, എന്താ കഴിക്കുന്നേ? നമ്മളെ കാപ്പിച്ചിനോ പ്ലസ് ബ്രൗണി. ഓക്കെ, വലിയ ടീംസാ. പക്ഷെ ഞങ്ങള് ബുദ്ധിപരമായിട്ട് വണ്ണം കുറയ്ക്കാനുള്ളതുകൊണ്ട് ഒറ്റ ബ്രൗണി വാങ്ങിച്ച്. അതെ, ഒറ്റ ബ്രൗണി മാത്രമല്ല, ഒരു ചോറ് മേടിച്ചിട്ട് രണ്ടാക്കി കഴിച്ചു അല്ലേ? നിറഞ്ഞു അത് പിന്നെ. അത് എപ്പോഴും നമ്മള് കുറച്ചാവുമ്പോ നിർത്തി കഴിഞ്ഞാണ്ടല്ലോ. മാഞ്ചസ്റ്ററിൽ വന്നിട്ട് കഴിച്ച ലക്ഷ്മിയാണ് ഇത്, അപ്പോഴും പെട്ടെന്ന് നിറയും. പക്ഷെ നിറഞ്ഞാലും നമ്മള് കുത്തി കേറ്റി കഴിക്കും. എല്ലാരോടും പറയും നമ്മുടെ ആ വ്ലോഗ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ മാഞ്ചസ്റ്റർ വ്ലോഗ് കാണണേ. അതെ, ലക്ഷ്മി നാട്ടിൽ വന്നപ്പോ കാണിക്കാൻ തുടങ്ങിട്ട് കുറെ നേരം ഇനിയും വല്ല വഴി തെറ്റിയോ എന്നറിയണം. ഞങ്ങളത് ഈ ഗുഡ്വില്ലിന്റെ വാതിക്ക് നിൽപ്പുണ്ട് കേട്ടോ. ശരി ശരി ശരി, ഓക്കെ. വണ്ടി വന്നോണ്ടിരിക്കുന്നത് വല്ല ബ്ലോക്കും. മാഞ്ചസ്റ്ററിൽ പോയി കണ്ടത്? മാഞ്ചസ്റ്ററിൽ അവൻ കളിയില അവിടെ സംസാരിച്ചു. എടാ ആന്റിയോട് സുഖാണോന്ന് ചോദിക്കടാ, സുഖാണോന്ന് ചോദിക്ക ആന്റിയോട്. യൂണിഫോം പോലും മാറാതിരിക്കണോ? അയ്യോ വേണ്ട വേണ്ട വേണ്ട, അത് മോക്ക് വാങ്ങിച്ചേ. അയ്യോ അത് ഞാനെന്ന് ഓർത്ത് വന്നു. ചക്കോ അയ്യോ എന്താ പിണങ്ങിയിരിക്കുന്നോട്. ചക്കു എന്നോട് പിണക്കാണോ? അമ്മ അമ്മ മാറിപ്പോയി. അതെ അത് നിന്റെ അമ്മയാണ് ലക്ഷ്മി അമ്മ. അന്ന് വന്ന് വേഗം കിടപ്പായ എന്ത് പറ്റി എന്നോട് പിണങ്ങിയിരിക്കുക. ചക്കു അമ്മയോട് പിണക്കാണോ? അങ്ങോട്ട് ഇത് ചേട്ട. അമ്മ ലക്ഷ്മി അമ്മ പറഞ്ഞു. ആന്റി ആന്റി പറഞ്ഞു അമ്മയാണ് അമ്മയാണ് ലക്ഷ്മി അമ്മ. സമയം വേണോ നമുക്ക്? അമ്മയുടെ പേരെന്താ ചോദിക്കുന്നു? ചക്കു നീ അമ്മയുടെ പേരെന്താ? ലക്ഷ്മി പറഞ്ഞു. ഈ അമ്മയുടെ പേരെന്താ പറയൂ? ഇത് ചേട്ട. ഫിഷൊക്കെ ചാടിപ്പോയി ചക്കു. മാതങ്കിക്ക് ഞങ്ങളുടെ മാധുവിന് വാങ്ങിച്ചതാണ്. എന്റെ പുറത്ത് ഇതുപോലെയുണ്ട്. അവൾക്ക് അങ്ങനത്തെ വിന്റർ ഡ്രസ് പോലത്തെ അല്ലേ ഇഷ്ടം? നാളെ തന്നെ യൂണിഫോമിന്റെ കൂടി ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ തോന്നുന്നു കേട്ടോ. അത് പറ്റും പറ്റും. താങ്ക്സ് ഒക്കെ ഇതിനാണ്. എന്താ ചക്കു ഇത്? ഗിഫ്റ്റ് എന്താ നോക്കൂ, കണ്ടാ തന്നെ അറിയുമ്പോ. പപ്പയ്ക്ക് ഞാൻ ഈ ക്ലോക്ക് വാങ്ങിച്ചത് ഇഷ്ടപ്പെട്ടില്ല, ഇതൊന്നും കാണുന്നില്ല. ശരിയാണ്, പിന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഞാൻ വിചാരിച്ചു പപ്പയ്ക്ക് പുതിയൊരു നല്ല കാണാൻ പാകത്തിനൊരു ക്ലോക്ക് അങ്ങ് വിചാരിച്ചു. അതെ, ആ ഒന്നും മനസ്സിലാവില്ല. ഹാപ്പി ഹാപ്പി അപ്പൊ എല്ലാരോടും ഒന്ന് ബൈ പറഞ്ഞേക്ക്. അയ്യോ ഒരു മിനിറ്റ്, ലൈറ്റ് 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 പ്രശ്നം. അപ്പൊ ഞങ്ങളുടെ ഒരു കുട്ടി വ്ലോഗാണ്, എഡിറ്റ് ചെയ്തു ഒന്നും ഉണ്ടാവില്ല. കുട്ടി വ്ലോഗ് എന്ന് പറയാമല്ലോ, ഒരു ദിവസം ഫുള്ള് ഞങ്ങള് ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി കാണും എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറത്താണ് ഞാൻ എന്റെ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ. ചേച്ചിനെ കൊണ്ടുവരാട്ടാ, നീ മാധു ചേച്ചിനെ കൊണ്ടുവരാവേ. പറ ലക്ഷ്മി ആന്റി പറ ലേച്ചു ആന്റി. അങ്കിൾ അങ്കിള് ഹൂസ് ദാറ്റ് അങ്കിൾ? ചേട്ടാ. ഓക്കെ ഓക്കേടാ ബൈ. മാധുവിനെയും ചേട്ടനെയും അന്വേഷിച്ചു പ്രത്യേകം പറഞ്ഞു കേട്ടോ. ഓക്കേടാ ബൈ.